ബ്രിഗേഡിയർ മോഹനൻ പിള്ള, ഇവിടെ ഒക്ടോബർ 7 ഒരു നിർണായക ദിനമാകുമോ എന്നുള്ള വിലയിരുത്തലുകൾ വരുമ്പോൾ, പ്രത്യേകിച്ച് ഇസ്രായേൽ ഗാസ വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് അവരവരുടേതായ നിലപാടുകളും ചേരിതിരിവുകളും ഒക്കെ വന്ന സാഹചര്യത്തിൽ, ഇനി തുടർ ദിനങ്ങൾ കനത്ത യുദ്ധവും അതോടൊപ്പം ഉണ്ടാകുന്ന ഒരു മാറ്റത്തിനും ലോകം സാക്ഷ്യം വഹിക്കാൻ ഇടയാക്കുമോ? അത് കൂടുതൽ ഒരു ഓവർ എസ്റ്റിമേഷൻ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു ആസ് ഓഫ് നൗ. ഇതിന്റെ കാരണങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ ടോപ്പിക് തന്നെ ഇങ്ങനെയാണ്, എന്താണ് ഇത് വൈപ്പ് ഔട്ട് ചെയ്യുമോ അല്ലെങ്കിൽ തീവ്രവാദം ഇല്ലാതാക്കുമോ എന്നുള്ളത്. അതൊരു കാരണവശാലും നടക്കുന്ന കാര്യമല്ല, ഒന്ന്. രണ്ടാമത്, നമ്മൾ ഈ ചർച്ച, അത് ഐ മീൻ ഒരു വർഷം മുമ്പ് തന്നെ, ഐ തിങ്ക് ഡോക്ടർ മോഹൻ പറഞ്ഞു ഇറ്റ് ഇസ് വെൽ അവെയർ അബൌട്ട് ഇറ്റ്. അത് ആദ്യത്തെ ഡിസ്കഷൻ തന്നെ ഞങ്ങൾ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഇയർ, ഈ ഇത് കഴിഞ്ഞ ഉടനെ. അപ്പോൾ എല്ലാവർക്കും ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, ഇസ്രയേൽ, ഓക്കെ, ഇസ്രയേൽ വിൽ ഫിനിഷ് ഇറ്റ് ഓഫ്, ഇപ്പൊ തന്നെ എല്ലാം ടെററിസം ടോട്ടലി അവിടെ ബൊംബാർഡ് ചെയ്ത് ടോട്ടലി ഇല്ലായ്മ ചെയ്യും. ഹമാസ് എന്ന് പറയുന്ന വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള കുറെ ആൾക്കാരാണ്, തീവ്രവാദികളാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവര് ഇസ്രയേലിനെ കയറി അറ്റാക്ക് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും ഇസ്രയേൽ അവരെ ടോട്ടലി ഇല്ലാതാക്കും എന്നുള്ള രീതിയിലായിരുന്നു കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ. അന്ന് ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും ഇത് ഇറ്റ് ഇസ് എ ലോങ്, വളരെ ദീർഘമായിട്ടുള്ള ഒരു യുദ്ധമായിരിക്കും. യുദ്ധം എന്ന് നമുക്ക് ഞാൻ വീണ്ടും ഇതിനകത്തോട്ട് പറയില്ല, അവർ ഇസ്രയേൽ ചെയ്യുന്ന യുദ്ധവും ഇവർ തിരിച്ചടിക്കുക എന്ന് പറയുന്നത് അവരുടെ സർവൈവലിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോൾ ഇതിനകത്തൊരു പുതിയ മാനം വന്നിരിക്കുന്നു, അതാരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഇപ്പം യുദ്ധം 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 എന്നുള്ളത് കാര്യം. എനിക്ക് വളരെ സ്പഷ്ടമായിട്ട് പറയാനുള്ളത്, ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ, ഈ അമേരിക്കയുടെ കണ്ണിലെ കരടായിട്ടുള്ള ഇറാൻ, അവരുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി, ഇതൊക്കെ കയ്യിൽ വെച്ചതുകൊണ്ട് ഇസ്രയേലിനെ ഒരു ടൂളാക്കി തീർച്ചയായിട്ടും ത്രൂ ഇസ്രയേൽ US പ്ലേ ചെയ്യാൻ പറ്റും. അവിടെ മേ ബി ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡിഫൻസ് ഇൻസ്റ്റലേഷൻസ് ഒക്കെ അവർ ബോംബാർഡ് ചെയ്യുക, ഇതൊരു ആ ഒരു ആംഗിളിലോട്ട് ഇത് പോകാൻ പറ്റും, യാതൊരു സംശയവുമില്ല. കാര്യം അവരുടെ അൾട്ടിമേറ്റ് എയിം അത് തന്നെ ആയിരിക്കുകയും. പക്ഷേ ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇത് ഇമ്മീഡിയറ്റ് ആയി വന്നിട്ടുള്ള ഒരു സംഭവമല്ല. കാര്യം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഏരിയകളിലെല്ലാം US ബേസ് ഉണ്ട്. US അതെന്താണ് അവരുടെ ഉദ്ദേശം, എന്താണ് ഇതിപ്പം പാലസ്തീൻ അറ്റാക്ക് ചെയ്തതിന് ശേഷം അവരുണ്ടാക്കിയ ബേസുകളൊന്നും അല്ല ഈ US ബേസ് എന്ന് പറയുന്നത്, അത് വളരെ നേരത്തെ തന്നെ ഉള്ള ബേസുകളാണ്. അപ്പം ആ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും US ഇറാനെതിരെ ഒരു ഒരു നേരത്തെ മുതലേ തന്നെ ഉണ്ട് ആ ഒരു ആറ്റിറ്റ്യൂഡ്. അത് ഇപ്പം ഇസ്രയേൽ മുഖാന്തരം അവർക്ക് അത് മുതലെടുക്കാൻ പറ്റും. അതായത് നമ്മൾ മലയാളത്തിൽ പറയില്ലേ, മോങ്ങാനിരുന്ന നായുടെ മണ്ടയിൽ തേങ്ങ വീണു, അതൊരു കാരണമായി. അതുകൊണ്ട് ആ ഒരു ആംഗിളിൽ നമുക്ക് അത് കാണേണ്ടി വരും, ഒന്ന്. രണ്ടാമത്, ഐക്യരാഷ്ട്ര സംഘടന, അതായത് ലോകത്തിന്റെ എല്ലാം പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ് നിന്ന ഒരു പേപ്പർ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് ഒരു ഒരു ടൂത്ത്ലെസ് ടൈഗർ എന്ന് നമുക്ക് പറയാൻ പറ്റും, അത് നിഷ്പ്രഭമായി എന്ന് നമുക്ക് കാണേണ്ടി വരും. കാരണം ആദ്യം മുതൽ തന്നെ ഈ അറ്റാക്ക് ഉണ്ടായപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയിൽ പ്രമേയം കൊണ്ടുവരുന്നു. കഴിഞ്ഞ വർഷം മുതൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രമേയങ്ങളുടെ പുറത്ത് പ്രമേയം, വീണ്ടും പ്രമേയം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പ്രമേയങ്ങളൊന്നും ഇസ്രയേൽ അംഗീകരിക്കാൻ തയ്യാറായില്ല. നേരെ മറിച്ച് അവിടെ ഇറാന്റെ ആക്രമണവും അവര് ആ രീതിയിൽ അപലപിച്ചില്ല, അതിന് അവർക്ക് നീരസമുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ ഈ ഐക്യരാഷ്ട്ര സംഘടനയിലെ ഗുട്ടറോസിനെ, ജനറൽ സെക്രട്ടറി ജനറലിനെ ഞങ്ങളുടെ രാജ്യത്ത് കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് ഒരു വളരെ ഇമ്പാക്റ്റ് ആണ്. അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്തില്ല. റീസൺ ബീയിങ്, ഐദർ ഇസ്രയേൽ ഷുഡ് മൂവ് ഔട്ട് ഓഫ് UN, അതായത് ഐക്യരാഷ്ട്ര സംഘടനയിലെ ഒരു സെക്യൂരിറ്റി കൗൺസിൽ അല്ലെങ്കിൽ അവിടുത്തെ ഒരു സെറ്റപ്പ്, അതാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറിയെ അല്ലെ സെക്രട്ടറി ജനറലിനെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ടും ലോകരാജ്യങ്ങൾ മൗനത്തിലാണ്. അപ്പം വീണ്ടും ഈ ഐക്യരാഷ്ട്ര സംഘടനയിലോട്ട് പോയിട്ട് എന്താണ് ഈ മണി വേസ്റ്റ് ചെയ്യുന്നതിന്റെ കാരണം എന്താണ്? വളരെ കുറച്ച്, അതായത് രണ്ട് നീതി മൂന്ന് നീതി ആ ഒരു ആംഗിളിലോട്ട് നമുക്ക് ഇതിനെ കാണേണ്ടി വരും. കാര്യം ഒരു കാരണവശാലും ഈ ടെററിസം വൈപ്പ് ഔട്ട്, കാര്യം ലെബനനിൽ അവർ ഹിസ്ബുള്ളക്കെതിരായിട്ട് ലെബനനിൽ ചെന്നപ്പോൾ തന്നെ കാൽക്കുലേറ്റഡ് റിസ്ക് ആൻഡ് കാഷ്വാലിറ്റി ഏറ്റുവാങ്ങി, യാതൊരു സംശയവുമില്ല. പക്ഷെ ഇതിനകത്ത് ഡു യു തിങ്ക് ദാറ്റ് ഇസ്രയേലിന് തന്നെ താനെ അല്ലെ തനിയെ ഈ അറ്റാക്കുകളെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. കാര്യം ഇവിടുത്തെ ഈ ലോകത്തിന്റെ സിനാരിയോ, ഇപ്പം ന്യൂക്ക് വാർ ഹെഡ്സുകൾ, അതായത് ഏറ്റവും കൂടുതൽ ന്യൂക്ക് വാർ ഹെഡ് ഉള്ള USSR പിന്നെയാണ് USA അല്ലെങ്കിൽ പിന്നെ ഫ്രാൻസ് അല്ലെങ്കിൽ അത് കഴിഞ്ഞ് UK ഉണ്ട്. UK കുറവാണ് ചൈനയ്ക്ക്. അപ്പം അവരുടെ ആ ഒരു വാർ ഹെഡ്സിന്റെ ആ ഐ എം ടോക്കിംഗ് അബൌട്ട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റമാണ്. ആ ഒരു സിസ്റ്റത്തില് കാര്യം എന്തെന്ന് ചോദിച്ചാല് വേറെ ഒരു ന്യൂക്ലിയർ കൺട്രി എറൈസ് ചെയ്ത് വരുന്നത്
ഈ ബിഗ് ഫൈവിന് ഇഷ്ടമില്ലാത്ത ഒരു സംഭവമാണ്. അപ്പം അതിനെ ഏത് രീതിയിലും അവര് ഒഴിവാക്കാൻ നോക്കും. അതാണ് ഈ ഇറാൻ എതിരായിട്ട് ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നത്. കാര്യം ഇസ്രയേലിന്റെ അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് ഇറാൻ എതിരായിട്ടായിരിക്കും. പക്ഷേ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കണ്ടു. ലോക മുസ്ലിങ്ങൾ ഒന്നിക്കണം എന്ന് ആയത്തുള്ള ഖുമൈനി ഈ നമാസ് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഫ്രൈഡേ ഒരു റിക്വസ്റ്റ് കൊടുത്തു. അതൊരു ഒരു ഐ ഓപ്പണിംഗ് ആണ്. പക്ഷേ അത് ഫലവത്താകില്ല. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഷിയ ഡോമിനേറ്റഡ് ആണ് ഇറാൻ എന്ന് പറയുന്നതും സുന്നി ഡോമിനേറ്റഡ് റെസ്റ്റ് ഓഫ് ദി മിഡിൽ ഈസ്റ്റ് കൺട്രി അറബ് കൺട്രീസും തമ്മിൽ ആ യോജിപ്പിന് അല്പം ബുദ്ധിമുട്ടാണ്. കാര്യം അവരുടെ ഫണ്ടമെന്റൽ ഡിഫറൻസ് തന്നെയാണ് അതിന്റെ കാരണം. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അത് വൺ ക്യാൻ അണ്ടർസ്റ്റാൻഡ് ഈസിലി. കാര്യം ആ ഒരു ഇക്വേഷൻ അവർ ഒന്നിക്കാത്തടത്തോളം കാലം, അല്ലാതെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാൻ പറ്റും എബ്രഹാം അക്കോർഡുണ്ട്, അതുണ്ട്, ഇതുണ്ട്, അങ്ങനെ വെച്ചിട്ട് സൗദിയെ അമേരിക്ക സൈഡിലോട്ട് കൂട്ടി. പക്ഷേ ഞാൻ കാണുന്നത് ഫണ്ടമെന്റൽ ഡിഫറൻസ് ആണ്. കാര്യം ഷിയയും സുന്നിയും ഒന്നിച്ച് നിൽക്കുന്ന ഒരു വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഷിയ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഇറാനെ ഈ സുന്നി ഡോമിനേറ്റഡ് ആയിട്ടുള്ള മിഡിൽ ഈസ്റ്റ് കൺട്രീസ് അല്ലെ അറബ് കൺട്രീസ് അവര് നല്ല രീതിയിൽ സൽക്കരിക്കും എന്നൊരു നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ഈ ശരിയാണ്, അവര് കണ്ടിന്യൂസ് ആയിട്ട് ഇസ്രയേല് ചെയ്യുന്നുണ്ട്, ഹമാസിനെ തുടച്ചു നീക്കുക എന്നുള്ളത് അവരുടെ അൾട്ടിമേറ്റ് എയിമാണ്. അപ്പം ബെന്യാമിൻ നെതന്യാഹുവിന്റെ റീസെന്റ് ആയിട്ടുള്ള ചർച്ചകൾ നമ്മൾ കണ്ടു, അദ്ദേഹത്തിന്റെ ആഹ്വാനങ്ങൾ നമ്മൾ കണ്ടു. അതെന്താണ് പറയുന്നത്? അത് ഡീമിലിറ്ററൈസ് ചെയ്യുക, ഞങ്ങളുടെ കൺട്രോളില്, ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കത്തക്ക രീതിയിൽ ഞങ്ങളുടെ സൂപ്പർവിഷനിലുള്ള ഒരു ഗാസയാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. അതിൽ നിന്ന് തന്നെ കാര്യം സ്പഷ്ടമാണ്. അവര് ഒരു കാരണവശാലും ഇപ്പൊ ചൈന പറഞ്ഞാലും ആരെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പാലസ്തീൻ എൻഡിറ്റി അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. ഈ എൻഡിറ്റി അംഗീകരിക്കാൻ തയ്യാറല്ലാത്തടത്തോളം കാലം ഒരു കാരണവശാലും നമുക്ക് ഇത് പെർമനന്റ് ആയിട്ട് അവർ ഇറാഡിക്കേറ്റ് ചെയ്യും എന്ന് നമുക്ക് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. ഇത് ആ ആംഗിളിലോട്ട് പോകുമ്പോൾ ഇതൊരു മൂന്നാമതൊരു തേർഡ് വേൾഡ് കൺട്രീസ് ഒക്കെ ഒരു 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 യുദ്ധം വളരെ സങ്കീർണമാകും. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാര്യം പ്രസന്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് സെന്റേഡ് ആയിട്ടുള്ള രാജ്യങ്ങളാണ് കാര്യങ്ങൾ എല്ലാവർക്കും. ദേ വാണ്ടഡ് ദെയർ സർവൈവൽ. ആ സർവൈവലും സെക്കൻഡ് ഈസ് ഇക്കോണമി ആൻഡ് ട്രേഡ്. ഇത് രണ്ടും കൂടി വെക്കുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഒരു രാജ്യവും ഓപ്പൺ വാറിന് അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് എടുത്തു ചാടാൻ ഒരു കാരണവശാലും ഇഷ്ടപ്പെടത്തില്ല. എല്ലാവരും സൈഡ് നിന്ന് പറയും എന്നുള്ളതല്ലാതെ അൺലെസ് ആൻഡ് അണ്ടിൽ അഫക്റ്റഡ് പാർട്ടീസ് അവര് മാത്രമായിരിക്കും ഡയറക്റ്റ് ആയിട്ട് ഈ കോൺഫ്ലിക്റ്റില് ഇൻവോൾവ് ആകുന്നത്. ആ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആകുന്നത് അഫക്റ്റഡ് പാർട്ടികൾ മാത്രമായിരിക്കും. അതാണ് ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ ഒരു രീതി. അല്ലാതെ നമ്മൾ പറയുകയാണ് ഹമാസ് 90% വൈപ്പ് ഔട്ട് ചെയ്തു, 80% വൈപ്പ് ഔട്ട് ചെയ്തു. അപ്പം വൈപ്പ് ഔട്ട് ചെയ്ത ഹമാസ് എന്ന് പറയുന്നത് അപ്പൊ ഈ കുട്ടികളൊക്കെ തീരെ 5 വയസ്സിലും 4 വയസ്സിലും ഉള്ള കുട്ടികൾ തീർച്ചയായിട്ടും അവര് ഹമാസ് ആയിരുന്നു, അവര് ടെററിസ്റ്റ് ആയിരുന്നു. അപ്പൊ പോപ്പുലേഷൻ എന്ന് പറയുന്ന അവരുടെ ഒരു 45,000 to 60,000 ആണല്ലോ. അപ്പൊ അത്രയും വൈപ്പ് ഔട്ട് ചെയ്തപ്പോൾ അതിനകത്ത് ഹമാസ് ഉണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള അമേരിക്ക ബാക്കിംഗ് ഇസ്രയേലിന് ഈ ഈ അവര് ബന്ദികളാക്കിയവരെ ഇതുവരെ റിലീസ് ചെയ്യിപ്പിക്കാനോ അവർ ജീവനോടെ ഉണ്ടോ അവരുടെ സ്റ്റാറ്റസ് എന്താണെന്നോ ഇതുവരെ വെളിയിലോട്ട് പറയാനൊരു കാര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ലാസ്റ്റ് 1 ഇയർ ഇൻ ടോട്ടോ ഒന്ന് അനലൈസ് ചെയ്യേണ്ടതാണ്. അതായത് ഒരു വർഷമാകുമ്പോൾ നമ്മൾ ഇതിന്റെ ഔട്ട്കം എന്താ നമ്മൾ കാണുന്നത്. ഇതിന്റെ ഔട്ട്കം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അഫക്റ്റഡ് പാർട്ടീസ് തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നു. അതായത് നമ്മൾ ഇത് നല്ല രീതിയിൽ വന്ന സമയത്ത് പറഞ്ഞു ഇപ്പം ചൈന ഇടപെടും, ഇല്ല റഷ്യക്ക് നിർത്താൻ പറ്റും, ഇതൊന്നുമില്ലാതെ ആരൊക്കെ വിളിച്ചു പറഞ്ഞു ഇന്ത്യ ഇടപെട്ടാൽ നിർത്താൻ പറ്റും. ഇതൊന്നും അല്ല അതിന്റെ കാരണം. ഇപ്പോഴത്തെ വേൾഡ് സിനാരിയോ എന്ന് പറയുന്നത് വാർ ഓൺ ടെറർ, വൺ ക്യാൻ അണ്ടർസ്റ്റാൻഡ് യെസ്, ടെററിസം എല്ലാവരും എതിർക്കുന്നുണ്ട്. ആ ടെററിസത്തിനെതിരായിട്ട് നല്ല രീതിയിൽ അറ്റാക്കിന് പറയുന്നുണ്ട്. ദെൻ അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉദിക്കുന്നുണ്ട്, ടെററിസ്റ്റ് എന്ന് പറയുന്ന ആരാണ്? ഒരു രാജ്യത്തിന്റെ ടെററിസ്റ്റ് എന്ന് നമ്മൾ ബ്രാൻഡ് ചെയ്യുന്ന ആൾക്കാര് മറ്റൊരു രാജ്യത്തിന്റെ രാജ്യസ്നേഹികളായിട്ട് അവരുടെ പാർട്ടിയിലേക്ക് അയക്കാം.